ഹായ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നത്തലില്ലേ, നത്തല്, ചിലര് നത്തോലി എന്ന് പറയും. അത് വെച്ചിട്ട് ഒരു വറവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും ഈ വറവ് ഭയങ്കര ഇഷ്ടമാണ്. അമ്പാടിക്ക് പ്രത്യേകിച്ചും ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രം മതി ചോറ് തന്നെ. കറി അധികം ഇഷ്ടമല്ല, അല്ലെങ്കിൽ സ്വതവേ വറവല്ലാന്ന് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇത് നല്ല ടേസ്റ്റ് ഉള്ള ഒരു വറവാണ്. എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഇതാണേ, നത്തല് അല്ലെങ്കിൽ നത്തോലി. ഇതുകൊണ്ട് നമ്മള് കറിയല്ല വറവ് ഉണ്ടാക്കാൻ പോന്ന നത്തല് വറവ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം മുറിച്ച് വൃത്തിയായി കഴുകി എടുത്തിട്ട് വരാം. നത്തല് മുറിച്ചെടുക്കാനാണ് പാട്. എങ്ങനെ കൊടുക്കാനാ എല്ലാത്തിനും. ആകെ ചെറിയൊരു തലയുണ്ട്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാവലുന്ന അടി കഴിയുന്ന ഫസ്റ്റ് കിട്ടുന്നയാള് വാങ്ങിക്കേ. ഇട്ടാ കാണൂല, നിലത്തിട്ടാ കാണൂല. അതൊരു കറിവേപ്പിലുണ്ട്. അത് അടി കഴിയുന്ന. അയ്യോ കിട്ടി, ആ ചെറുതിനെ മാന്തി. ഇത് അടുത്ത വരുന്നുണ്ടേ, അരിക്കാൻ വേണ്ട പിടിച്ചോ. അത് വിട്ടുകൊടുത്തില്ല ചിലപ്പോ കയ്യല്ല. എന്തെന്നാ ഇത് റെഡി ചെയ്ത് നോക്ക്. ചിലപ്പോ എന്റെ കൈയോണ്ട് പോകും. എന്നാ ചാടി പിടിക്കുന്ന അണ്ണ. അതാ അടി കൈയല്ല, തര തല. നത്തല് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കണം. വറവാക്കുന്നതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കണം. ഇതുപോലെ വലുതാക്കിയിട്ടാൽ വലിയ രസം ഉണ്ടാവില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചിടേ. വറവിന് ഇത്ര ചെറുതാക്കേണ്ട ആവശ്യമില്ല, പക്ഷേങ്കിൽ ചെറിയതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കളയാനില്ലാണ്ട് അങ്ങ് തേങ്ങേൻ്റെ എല്ലാം ഒരുമിച്ച് അങ്ങ് തിന്നാം. അല്ലെങ്കിൽ ഇതെങ്ങനെ രണ്ട് കഷ്ണേ ആക്കണ്ടു. പക്ഷേങ്കിൽ ഞാൻ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് തോന്നും. എന്താ വറവാക്കേണ്ട അത്രയും നത്തലും ചെറുതാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞളും മുളകും പെരക്കി വെക്കണം. മഞ്ഞൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഒരു 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഇടുക. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് പെരക്കി വെക്കാം. ഇതിന് ഉപ്പും മഞ്ഞളും എല്ലാം നല്ലോണം, മുളകെല്ലാം നല്ലോണം പിടിക്കട്ടെ. എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് ഈ വറവിന് വേണ്ട ബാക്കി സാധനം എടുക്കാം. ഉള്ളി വേണം, പച്ചമുളക് വേണം, അതെല്ലാം അരിഞ്ഞ് റെഡിയാക്കാം. അപ്പം നമുക്ക് വറവാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേപോലെ കുനുകുനാന്ന് അരിയണേ, അധികം നീളത്തിലല്ലാണ്ട് ചെറിയ ചെറിയ കഷ്ണം. അതേപോലെ തന്നെ പച്ചമുളകും ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞ് വെക്കാം. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നത്തല് വറവാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. നത്തല് അല്ലെങ്കിൽ നത്തോലി എന്താ നിങ്ങൾ പറയുക, നമ്മൾ നത്തൽ എന്നാ പറയുക. അപ്പോൾ ഇത് വറവാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളേ വേണ്ടൂ. അപ്പോൾ നമുക്ക് വറവാക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാൻ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കാം. വേഗം വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി ഉള്ളി നല്ലോണം ഒന്ന് വാടി വരണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ഇങ്ങോട്ട് എടുത്തിടാം. മീൻ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം. അതായത് ഈ മീൻ ഇതിൻ്റെ അകത്ത് കിടന്ന് വെന്ത് നല്ലോണം മുരിഞ്ഞ് വരണേ. നമുക്ക് ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഈ തേങ്ങയും കൂടി അങ്ങോട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങയെല്ലാം ഇട്ട് നല്ലോണം ഇളക്കി. ഇനി ഇതിനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം, തീ കുറച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇളക്കി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 15 മിനിറ്റ് അത്ര സമയം തീ കുറച്ച് വെക്കണം. കുറഞ്ഞ തീയിൽ ഇത് വെന്ത് വരട്ടെ. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അടിഭാഗം മുരിഞ്ഞിട്ടുണ്ടാവും. അടിഭാഗം കുറച്ച് നല്ലോണം ചുവന്നിട്ടുണ്ട്. അടിഭാഗം നല്ലൊരു മുരിഞ്ഞ് വരുമ്പോൾ അതിനെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. പുറം ഭാഗമെല്ലാം എല്ലാ ഭാഗവും വേകണ്ടേ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മളെ നത്തൽ വറവ് റെഡി. അടിപൊളിയല്ലേ? സിമ്പിളല്ലേ? നമ്മളെപ്പം പിന്നെ സിമ്പിൾ റെസിപ്പികളെ ഇടലുള്ളൂ. എല്ലാവർക്കും വേഗം ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ആയിരിക്കും. നത്തൽ വറവും കൂട്ടിയിട്ട് അമ്പാടി ചോറ് തിന്നുന്നു. കറിയെടുത്ത് വയ്ക്കാൻ പാടി. ദേവുട്ടി നല്ല ഉറക്കാണ്, അതുകൊണ്ട് വൈൻഡപ്പ് പറയാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.